ചുമയുടെ മരുന്ന് ഡോക്ടറെ കാണാതെ ഫാർമസിയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ അത് നിങ്ങളുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാം. പ്രധാനമായി 2 തരം ചുമയാണ് കാണപ്പെടുന്നത്: പ്രൊഡക്റ്റീവ് കഫും ഡ്രൈ കഫും. ഇതിൽ ഡ്രൈ കഫിൻ്റെ കാരണങ്ങൾ തന്നെ പലതാണ്. ഇൻഫെക്ഷൻസ്, അലർജി, ആസ്മ, ഈസോഫേജിയൽ റിഫ്ലക്സ് തുടങ്ങിയ കാരണങ്ങളാണ് ചിലത്. അതുകൊണ്ട് തന്നെ ഓരോ കാരണത്തിൻ്റെയും ട്രീറ്റ്മെൻറ്റ് വ്യത്യാസമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചുമയുടെ കാരണം അറിയാതെ കഫ് സിറപ്പ് ഏതെങ്കിലും വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ചുമയെയും ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കും. താങ്ക് യു.